ഇന്ന് നമുക്ക് കുട്ടികളുടെ ദന്ത പരിചരണത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അതായത് പാൽപ്പാലുകളുടെ കാര്യങ്ങൾ പരിചരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ കേടുവരുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഈ പാട്ടൊക്കെ വളരെ ലൈറ്ററായിട്ടാണ് പൊതുവെ പാരൻസ് കൺസിഡർ ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ. പാൽപ്പല്ലിൽ ഇതേപോലെ ഒരു കുട്ടിയിൽ ഒരു വേദനയുള്ള പല്ല് ഉണ്ടാവുമ്പോൾ, ആ കുട്ടിയിൽ ഇപ്പോൾ ഒരു 3 വയസ്സുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ചിലപ്പോൾ ആ പല്ല് അറൗണ്ട് ഒരു 10 ഇയറിലൊക്കെ ആകും അത് പറഞ്ഞു പോവുക. അപ്പോൾ അത്രയും സമയം നമുക്ക് ആ കുട്ടിക്ക് ഒരിക്കലും ആ വേദന സഹിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഒന്നുകിൽ അതിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ 3 ഇയേഴ്സിലൊക്കെ ഇറ്റ്സ് വെരി യങ് ഏജ്, കുട്ടി ചിലപ്പം കോപ്പറേറ്റ് ചെയ്യില്ല ഒന്ന് ട്രീറ്റ്മെൻറ്റിന്, നമുക്ക് ആ ഏജിൽ ആ പല്ല് എടുത്ത് കളയാനും പറ്റില്ല. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസിൽ ഇറ്റ്സ് ബെറ്റർ ടു പ്രിവെൻറ്റ്. ഓക്കെ, അങ്ങനെ ഒരു വേദനയുള്ളൊരു പല്ല് ആ കുട്ടിയിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ഗ്രോത്ത് നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് കുട്ടി ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അതൊരു ഓവറോൾ ഹെൽത്തിനെ ബാധിക്കും, ആ കുട്ടീൻ്റെ ഓവറോൾ ഹെൽത്തിന്, ആ കുട്ടിക്ക് ആവശ്യമായ ന്യൂട്രീഷനോ ഒന്നും കിട്ടില്ല. ഓക്കെ, ദിസ് ഇസ് വൺ സൈഡ്. അത് വേറൊരു വശത്ത് ഇങ്ങനെ ഒരു വേദനിക്കുന്നൊരു പല്ല് വായിലുണ്ടെങ്കിൽ ഓക്കെ മെൻ്റലി എന്താ സംഭവിക്കുക, കുട്ടി എന്ത് ഭക്ഷണം കൊടുക്കുമ്പോഴും കുട്ടിക്ക് ഒരു ഒരു ഫിയർ ഉണ്ടാവും അല്ലേ, ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദനിക്കോ പെയിൻ ഉണ്ടാവോ എന്നുള്ള ഒരു സ്ട്രെസ് എപ്പോഴും കുട്ടിയുടെ ഉള്ളിലുണ്ടാവും. ഇതാണ് ഒന്നാമത്തെ ഫാക്ടർ, ഇത് ഫിസിക്കലി ആൻഡ് മെൻ്റലി അത് കുട്ടീനെ എഫക്ട് ചെയ്യും. രണ്ടാമത്തത് നമ്മൾ ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഈ മുന്നിൽ പിന്നെന്താ പറയുക, ഒരു കറുത്ത പല്ലുള്ള ഒരു കുട്ടികളാണെന്നുണ്ടെങ്കിൽ, കേടുവന്ന പല്ല് കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ പൊതുവെ അധികം ചിരിക്കൂല, കാരണം അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് കുറവുള്ളത് പോലെ പലപ്പോഴും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. മൂന്നാമത്തൊരു കാര്യം, ഈ ഒരു പ്രായത്തിലാണ് കുട്ടികളുടെ സംസാരം ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെ, കറക്റ്റ് ആയിട്ടുള്ള പ്രൊണൗൺസിയേഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. ചില അക്ഷരങ്ങളൊക്കെ പിന്നെ ടങ്ങും ടൂത്തും തമ്മിലുള്ള കോൺടാക്റ്റിലൂടെയാണ് കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുക, സ്പീച്ച് ആൻഡ് ആർട്ടിക്കുലേഷൻ എന്ന് പറയും. ഇത്തരം കാര്യങ്ങളും എഫക്റ്റഡ് ആവും ഈ ഒരു ഏജിൽ നമ്മൾ ടൂത്തിന്റെ കെയർ നന്നായിട്ട് കൺസിഡർ ചെയ്തിട്ടില്ലെങ്കിൽ. ഇതുപോലെ തന്നെ പല്ലുകൾ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ പല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലുകളുടെ വളർച്ച കുറയും, അതുപോലെ നമ്മുടെ താടിയെല്ല് കറക്റ്റായിട്ട് ച്യൂ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മുടെ ജോസ്, ഇങ്ങനെ ഒരുപാട് ഏരിയയിൽ ഇത് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. ഓൾവേസ് നമ്മൾ പറയാറുണ്ടല്ലോ, പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ. അതായത് നമ്മൾ ആദ്യം ഇത് വരാതിരിക്കാനുള്ള മെഷേഴ്സ് ആണ് എടുക്കേണ്ടത്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കുന്നത് അതിൻ്റെ അഡ്വൈസ് കറക്റ്റായിട്ട് നമുക്കൊരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് അതിൻ്റെ മെഷേഴ്സ് പറഞ്ഞു തരും. ഈവൻ പല ഡെന്റൽ പ്രോബ്ലംസും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ അത് ഐഡന്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ കോപ്പറേറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്റ്റൻസീവ് പ്രൊസീജിയേഴ്സ് കോപ്പറേറ്റ് ചെയ്യാൻ അവർക്കും ബുദ്ധിമുട്ടായിരിക്കും, പെയിൻഫുള്ളും ആയിരിക്കും ചില പ്രൊസീജിയേഴ്സൊക്കെ. അപ്പം അതുകൊണ്ട് എപ്പോഴും ഒരു 1 in 6 months എങ്കിലും നമ്മളൊരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക, പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് കുട്ടികളുടെ നല്ലൊരു, നമ്മളെപ്പോഴും പറയും കുട്ടികളുടെ പുഞ്ചിരി എന്ന് ഇറ്റ്സ് വൺ ഓഫ് ദ ബ്യൂട്ടിഫുൾ തിങ്സ് ഇൻ ദ വേൾഡ് എന്നൊക്കെ. പക്ഷേ പലപ്പോഴും ചെറിയ കുട്ടികളിൽ നമുക്ക് അങ്ങനത്തെ പുഞ്ചിരികൾ കാണാൻ പറ്റാറില്ല പല്ലുകൾ കേടുവന്നത് കാരണം. സോ ട്രൈ ടു പ്രൊട്ടക്ട് ദെയർ സ്മൈൽ. താങ്ക് യു.